വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഐശ്വര്യ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ മുട്ടും KMCT മെഡിക്കൽ കോളേജിലാണുള്ളത്. എൻ്റെ അബബ ഇവിടെ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും അബബാൻ്റെ അസുഖം പെട്ടെന്ന് മാറാൻ പ്രാർത്ഥിക്കണം. ഞങ്ങളിവിടെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ വന്നിട്ട് തിരുമ്പി തോരട്ട എടുക്കാവുന്നതാണ്. അപ്പോൾ അടിയിലേക്ക് വെറുതെ നോക്കിയത്. അപ്പോൾ ഭയങ്കര രസം കാണാൻ. അപ്പം ഞാൻ നിങ്ങൾക്ക് അത് കാട്ടിത്തരായിരുന്നു. നമുക്ക് അതിന് കണ്ടാലോ. അവിടെ ബസ്സിൻ്റെ ലേസ് മുമ്പിലായിട്ട് വെള്ളച്ചാട്ടം, അതായത് വള്ളംകളി പോലെ ഓരോ സാധനങ്ങളുണ്ട്. JCB ഒക്കെ ചൂണ്ടിക്കാട്ടിയൊക്കെ തരുന്നുണ്ട്. JCB മണ്ടല്ലേ. വെള്ളം ചാടുണ്ടല്ലേ. അടിക്കൊക്കെ പേടിയാവുക. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഇതൊക്കെ കാണാൻ തോട്ടം പോലെ ഓരോന്ന്, പിന്നെ മലകൾ, പിന്നെ ഈ ബിൽഡിങ്ങുകളൊക്കെ കാണില്ല. അതൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അത് രസമല്ല കാണാൻ. ആശുപത്രിക്ക് പറഞ്ഞാൽ ആർക്കും വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണല്ലോ. പക്ഷെ ഞങ്ങൾക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. ഞങ്ങൾ തിരുമ്പി തോരട്ട് എടുക്കാനായിട്ട് വെറുതെ നടുവൊക്കെ പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്കും കാട്ടി തന്നേ ഉള്ളൂ. അസുഖമാവുക, ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുക പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ആർക്കും അല്ലാഹു ഇങ്ങനെയൊന്നും തരാതെ കേട്ടെ. ഇതവിടുന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചകളാണ്. ആകാശം, പിന്നെ ആകാശം മുട്ടി നിൽക്കുന്ന മലകളൊക്കെ ആയിട്ട് കേട്ടോ. നല്ല രസമല്ലേ ഇവിടുന്ന് ഇത് കാണാനൊക്കെ. കാടുകളും ആകാശം മുട്ടി നിൽക്കുന്ന അത്രയുള്ള കുന്നുകളും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ.